ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ബട്ടൺ ടാബ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേണ്ട തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. തുണി ഞാനിവിടെ 4ആയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് 2 ഓപ്പണിങ് വരുന്ന ഭാഗം, ഇവിടെ 4 ഓപ്പണിങ് വരുന്ന ഭാഗം. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് നോക്കാം. 14 ഇഞ്ചാണ് എനിക്ക് സ്ലീവിന് വേണ്ടത്. സീം അലവൻസ് ഉൾപ്പെടെ ഞാൻ 15 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് മുകളിലത്തെ ഭാഗമാണ് സ്ലീവിൻ്റെ, അതായത് ഷോൾഡറിൽ നമ്മൾ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗം. ഇത് താഴത്തെ ഭാഗം. നമ്മൾ ഇതിൻ്റെ ചരിവെടുക്കുന്നത് ഇവിടുത്തെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ 1/3 നമ്മൾ ഈ ഭാഗത്ത് എടുക്കുന്നത്. അതായത് കൈക്കുഴിയിലേക്ക് വരുന്ന ചരിവിൻ്റെ ലെങ്ത്താണ് 1/3 എടുക്കുന്നത്. അതെടുക്കുന്നത് മുകളിൽ നിന്ന് താഴേക്കാണ് എടുക്കുന്നത്. ഇത് 15 ഇഞ്ചുള്ളപ്പം നമ്മുടെ മുകൾ ഭാഗം ഇതാണെന്ന് പറഞ്ഞു. അപ്പം ഈ 15 ഇഞ്ചിൻ്റെ മുകൾ ഭാഗം മുകളിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കും. 15 ഇഞ്ചിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുമ്പം 5 ഇഞ്ച് വരും. ആ 5 ഇഞ്ച് ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വരുന്നത്. ഇവിടെയാണ് ആം ഹോളിലെ ചരിവ് വരുന്നത്. നമുക്ക് വണ്ണം വേണ്ടത്, ഞാൻ ഇതിൻ്റെ ടോപ്പിന് എടുത്തിരുന്ന ആം ഹോള് 6.5 ഇഞ്ചായിരുന്നു. അപ്പം 6.5 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ സീം അലവൻസും കൂടി കൂട്ടി 8.5 ഇഞ്ച് വേണം വണ്ണം. അപ്പോൾ 8.5 ഇഞ്ചിലാണ് തുണി എടുക്കുന്നത്. ഇതിപ്പം 9 ഇഞ്ചുണ്ട്. 8.5 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കിതാ ഇവിടം വരെ മതി. ഇനി ഇതൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവ് കട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ വീഡിയോ ഞാൻ സ്ലീവിൻ്റെത് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. നമുക്ക് താഴത്തെ വണ്ണം ഒന്ന് എടുക്കണം. കൈയുടെ താഴത്തെ വണ്ണം ഏറ്റവും താഴത്ത് ഞാൻ 6 ഇഞ്ചാണ് എടുക്കുന്നത്. തയ്യൽത്തുമ്പ് ഉൾപ്പെടെയാണ് 6 ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഇനി ഈ പോയിന്റിൽ നിന്ന് 6 ഇഞ്ചിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കാം. ബട്ടൺ ടാബ് വെക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ താഴത്ത് എക്സ്ട്രാ ഒരു പീസ് വേണം. അപ്പോൾ നമുക്ക് ആ പീസ് ഇനി അടുത്തത് വെട്ടാം. നമുക്ക് താഴത്ത് വെക്കേണ്ട എക്സ്ട്രാ പീസിൻ്റെ വീതി എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. നമ്മൾ കൈയുടെ വണ്ണം എടുത്തിരുന്നത് 12 ഇഞ്ചായിരുന്നു. ആ വീതിക്ക് വേണം പീസ് എടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ലെങ്ത്ത് 5 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ 5 ഇഞ്ചിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് 2ആയിട്ട് മടക്കിയിട്ടാണ് സ്ലീവിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നത്. പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സ്ലീവിൻ്റെ ഡിസൈൻ നോക്കണം. സ്ലീവിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഒരു നീളത്തിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പം ഈ പീസിലേക്ക് ഇതേ പീസ് തന്നെയാണ് നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേ ഡിസൈനിലെ പീസ് തന്നെയാകുമ്പോൾ പെട്ടെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഡിസൈൻ ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. അതായത് ഞാനിപ്പം ചെയ്തിരിക്കുന്നത് ഇത് നീളത്തിലാണ് ഈ സ്ലീവിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഞാൻ ഈ എക്സ്ട്രാ പീസ് നമ്മുടെ വണ്ണത്തിനനുസരിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ പീസ് ഏറ്റവും താഴത്ത് നമ്മൾ വീതിക്ക് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുമ്പം എക്സ്ട്രാ പീസ് വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അതല്ല ഈ നീളത്തിലുള്ള ഇങ്ങനെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല, ഈ ഡിസൈൻ രണ്ടും ഒരുമിച്ചിരിക്കുമ്പം. അപ്പം നമ്മൾ ആ ഒരു ഡിസൈനിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പീസ് വെക്കുമ്പം വേറൊരു കളറ് വെക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഇങ്ങനത്തെ തുണിയാണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് കളറിലെ പീസോ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ റോസ് കളറിലെ പീസോ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഒറ്റ കളറിൻ്റെ പീസാണെങ്കിലും നല്ലപോലെ അറിയാൻ പറ്റും. അപ്പം തുണി വെട്ടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടൺ വെക്കുന്ന ടാബാണ്.
ടാപ്പ് വെക്കാനായിട്ട് ഞാൻ എന്താ വൈറ്റ് കളറിലെ പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നീളത്തിലൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഈ പീസ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഇതിവിടെ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒരു ബട്ടൺ വെച്ച് കൊടുക്കും. ഈ കളറിൽ തന്നെ എനിക്ക് ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ഈ ബട്ടൺ നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. നമുക്കപ്പോൾ സ്റ്റിച്ചിങ് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ടാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ടാബിൻ്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ രണ്ടായിട്ട് മടക്കണം. അതിനുശേഷം അതിൻ്റെ സൈഡിലൂടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് 1 ഇഞ്ച് മുകളിലായിട്ട് വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ വി ഷേപ്പ് വരുന്ന ഭാഗത്താണ് നമ്മൾ ഷോ ബട്ടൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. 2 ടാബും അതേപോലെ സ്റ്റിച്ച് ചെയ്യണം. ടാബ് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ പീസ് വെക്കുമ്പം അതെത്ര ഇഞ്ചാണോ മടക്കി വെക്കുന്നത് അതിനേക്കാൾ 1 ഇഞ്ചെങ്കിലും കൂടുതൽ തുണി ടാബിന് വേണം. അതായത് ഞാനിപ്പം 5 ഇഞ്ചായിരുന്നു എടുത്തിരുന്നത്. അത് മടക്കി വെക്കുമ്പം സീം അലവൻസും കഴിഞ്ഞ് ബാക്കി 2.25 ഇഞ്ച് കാണും. അപ്പം 1 ഇഞ്ച് കൂടി കൂട്ടി, അതായത് 3.25 ഇഞ്ചോ 3.5 ഇഞ്ചോ ടാബിൻ്റെ ലെങ്ത്ത് ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ടാബ് 2 സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ തയ്യൽ തുമ്പ് അകത്ത് വരുന്ന രീതിയിൽ ഞാനൊരു കമ്പി കൊണ്ട് മറിച്ചടിച്ച് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം, സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് വെക്കുന്ന പീസ് എടുത്ത് മടക്കി വെച്ച് അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ടാബ് സെൻറ്റർ പോയിൻറ്റിലാണ് വെക്കുന്നത്. അത് കറക്റ്റ് സെൻറ്ററിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരിട്ട് സ്ലീവിലോട്ട് വെക്കുമ്പം ചിലപ്പോൾ ടാബ് തെന്നി മാറി സൈഡിലോട്ട് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എക്സ്ട്രാ പീസിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം സ്ലീവിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. 2 പീസിൽ നമ്മൾ ടാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യമായി എക്സ്ട്രാ പീസ് വെക്കണം. അതിനുശേഷം സ്ലീവിൻ്റെ നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ നേരെ നോക്കുമ്പോൾ കാണേണ്ടത് നല്ല ഭാഗമാണ്. സാധാരണ നമ്മൾ നല്ല വശം ഫേസ് ടു ഫേസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഫേസ് ടു ഫേസ് വെക്കുന്നില്ല. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ പീസ് പുറത്തേക്ക് മറിച്ചിട്ട് ടാബ് മാറ്റി വെച്ചിട്ട് സ്ലീവും ആ എക്സ്ട്രാ പീസും കൂടി ഒന്ന് പ്രസ്സിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എക്സ്ട്രാ പീസിൻ്റെ മുകളിലത്തെ ഭാഗം ഓപ്പൺ അല്ല, മടക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കവിടെ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ആ ടാബ് മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഷോ ബട്ടൺ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന ഒരു സ്ലീവാണ്. കോളർ ടോപ്പിനും ബോട്ട് നെക്കിനും ഒക്കെയാണ് കൂടുതൽ ഈ സ്ലീവ് മാച്ചായിട്ട് വരുന്നത്. നമുക്കിതേപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എക്സ്ട്രാ പീസ് മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാബ് ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അത് ഉള്ളിലേക്ക് മടങ്ങിയിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്രദ്ധിക്കണമെന്ന്. നമ്മുടെ സ്ലീവ് 2ഉം ടോപ്പിലേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ഔട്ട്ഫിറ്റ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്